പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. ഗ്ലോറി ഫെസ്റ്റ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ ഹാർവസ്റ്റ് ടി വി പ്രേക്ഷകർക്കും വീണ്ടും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്വാഗതത്തെ ഞാൻ അറിയിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നേരെ വചനത്തിലോട്ട് നീങ്ങുകയാണ്. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് യു എസ് എയിൽ നിന്നൊരു വെൽവിഷറാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ദൈവവചനത്തിലേക്ക് നീങ്ങാം. കർത്താവെ, പ്രിയ കുടുംബത്തെ കർത്താവെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. കർത്താവെ, അവരുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരട്ടെ, അവരുടെ മേൽ ദൈവത്തിൻ്റെ ഗ്ലോറി ഇറങ്ങട്ടെ. അപ്പാ കർത്താവെ, അവരെ നീ അധികമായി ബ്ലസ് ചെയ്യട്ടെ. ഗ്ലോറി കൊണ്ട് അവരെ നിറയ്ക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കഴിഞ്ഞ ആഴ്ചകളിൽ ഗ്ലോറി ഫെസ്റ്റ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ നമ്മൾ ഗ്ലോറിയെക്കുറിച്ച് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പഠിച്ചത് സാന്നിധ്യത്തെക്കുറിച്ചാണ്. ഹല്ലേലൂയ. സാന്നിധ്യം സത്യം പറഞ്ഞാൽ പ്രസംഗ വിഷയമല്ല, അത് അനുഭവ വിഷയമാണ്. ഹല്ലേലൂയ. സാന്നിധ്യം അനുഭവിച്ചാൽ അവൻ്റെ ലൈഫ് തിരിയും. ഇതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചത്. സാന്നിധ്യം എക്സ്പീരിയൻസ് ചെയ്യണം. ഹല്ലേലൂയ. ബ്രദറെ, എത്ര ദിവസം ഞങ്ങൾ സാന്നിധ്യം എക്സ്പീരിയൻസ് ചെയ്യണം? എല്ലാ മിനിറ്റിലും നിങ്ങൾ സാന്നിധ്യം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടേയിരിക്കണം. എൻ്റെ കൂടെയുണ്ടോ നിങ്ങൾ? എല്ലാ മിനിറ്റിലും നിങ്ങൾ സാന്നിധ്യത്തെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങളുടെ ലൈഫ് ശരിക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ഹല്ലേലൂയ. ബ്രദറെ, എന്തുകൊണ്ടാണ് ചിലർക്ക് സാന്നിധ്യം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്? ബ്രദറെ, എന്തുകൊണ്ടാണ് ചില ദൈവദാസന്മാർ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അവരിൽ നിന്ന് സാന്നിധ്യം ഒഴുകുന്നത്? ബ്രദറെ, എന്തുകൊണ്ടാണ് എനിക്കത് കഴിയാത്തത്? ഇതാണ് ഇന്ന് ഞാനൊന്ന് നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാനും പണ്ട് ഒത്തിരി സാന്നിധ്യത്തിൻ്റെ പുറകെ ഓടിയ ഒരു മനുഷ്യനാണ്. ഹല്ലേലൂയ. പലപ്പോഴും ഞങ്ങളുടെ സഭകളിൽ അധികം സാന്നിധ്യത്തിൻ്റെ പ്രകടനങ്ങൾ ലഭ്യമാകാതെ വന്നപ്പോൾ ഞാൻ പക്ഷേ വേറെ ചില ദൈവദാസന്മാരെ നോക്കിയപ്പോൾ അവരുടെ മീറ്റിങ്ങുകളിൽ എനിക്ക് ആ സാന്നിധ്യത്തെ അനുഭവിക്കാനായി സാധിച്ചു. ഹല്ലേലൂയ. ചില മീറ്റിങ്ങുകളിൽ എനിക്ക് അസാധാരണമായ ഗ്ലോറി അനുഭവിക്കാൻ സാധിച്ചു. ചില ദൈവദാസന്മാർ നിൽക്കുമ്പോൾ ഒരു ഇലക്ട്രിക് കറണ്ട് പോലെ എന്തോ ഒന്ന് അടിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കി. ചില ദൈവദാസന്മാർ നിൽക്കുമ്പോൾ ആ ഹോള് ദൈവം ഒരു ക്ലൗഡ് പോലെ, ഒരു മേഘം കൊണ്ട് മൂടുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. ചില ദൈവദാസന്മാർ നിൽക്കുമ്പോൾ ദൈവം അവരിൽ നിന്ന് ഇറങ്ങുകയും മറ്റുള്ളവരെ സ്പർശിക്കുകയും ആ സാന്നിധ്യം ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാകും. എന്നാൽ മറ്റു ചിലർ നിൽക്കുമ്പോൾ അങ്ങനെയൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. എന്നാൽ മറ്റു ചില വ്യക്തികൾ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു പ്രകടനമുള്ളതായിട്ട് എനിക്ക് മനസ്സിലായില്ല. ഹല്ലേലൂയ. അവിടെ നിന്ന് ഞാൻ ആ അന്വേഷണം ആരംഭിച്ചു. എങ്ങനെയാണ് ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുന്നത്? എങ്ങനെ എനിക്ക് സാന്നിധ്യത്തിൻ്റെ ഒരു മനുഷ്യനായി മാറാനായിട്ട് സാധിക്കും? ഹല്ലേലൂയ. ആ അന്വേഷണം എന്നെ എത്തിച്ചത് ഒരാശയത്തിലേക്കാണ്. ഒരു ചർച്ചിൽ, ഒരു ഏരിയയിൽ, ഒരു സ്ഥലത്ത് ദൈവ സാന്നിധ്യം വ്യാപരിക്കണമെങ്കിൽ അത് വഹിക്കുന്ന ഒരു മനുഷ്യൻ വേണം. പഴയ നിയമത്തിൽ ദൈവ സാന്നിധ്യം സിമ്പളൈസ്ഡ് ആയിരിക്കുന്നത് ഒരാർക്കിലാണ്. ഒരു പെട്ടകമുണ്ടായിരുന്നു. സാന്നിധ്യം വഹിച്ചുകൊണ്ടിരുന്നത് ഒരു പെട്ടകമാണ്. ഹല്ലേലൂയ. ആ പെട്ടകത്തിലേ സാന്നിധ്യമുള്ളോ എന്ന് ചോദിച്ചാൽ അല്ല. എങ്കിലും ആ പെട്ടകമാണ് സാന്നിധ്യത്തിൻ്റെ അടയാളം. അത് അതിപരിശുദ്ധ സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതുപോലെ പുതിയ നിയമത്തിൽ ഒരു പെട്ടകമുണ്ട്. ആ പെട്ടകത്തിൻ്റെ പേര് ഞാൻ പറയണോ? ആ പെട്ടകത്തിലെ ഒരാളുടെ പേര് ഞാൻ പറയാം. ജാക്സൺ ജെയിംസ്. നിങ്ങളുടെ പേരാക്കണമെങ്കിൽ ആക്കാം. ഹല്ലേലൂയ. നിങ്ങളുടെ പേര് അതിന് വേണമെങ്കിൽ വിളിക്കാം. പുതിയ നിയമത്തിലെ പെട്ടകങ്ങളാണ് നമ്മളെന്ന് വിശ്വസിക്കുന്നവർ കൈകളെ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. പുതിയ നിയമത്തിൽ പെട്ടകമുണ്ടോ? ഉണ്ട്. അത് ഞാനും നീയുമാണ്. 1 കൊരിന്ത്യർ 3:16 പറയുകയാണ്, നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? എന്ന് പറഞ്ഞാൽ പുതിയ നിയമ പെട്ടകങ്ങളോടാണ് ഞാൻ സംസാരിക്കുന്നത്. പുതിയ നിയമത്തിലെ ആർക്കുകളോടാണ് ഞാൻ സംസാരിക്കുന്നത്. പുതിയ നിയമത്തിൽ സാന്നിധ്യം ഇറക്കുന്ന പെട്ടകങ്ങളോടാണ് ഞാൻ സംസാരിക്കുന്നത്. പഴയ നിയമത്തിൽ ആ പെട്ടകം എവിടെ ഉണ്ടോ അവിടെ സാന്നിധ്യമുണ്ട്. ആ പെട്ടകം ദാഗോന്റെ ക്ഷേത്രത്തിൽ വെച്ചാൽ ദാഗോന്റെ തല താഴെ വീണിരിക്കും. ഹല്ലേലൂയ. ആ പെട്ടകം വരുന്നെന്നറിഞ്ഞാൽ അവിടെ ആഘോഷം തുടങ്ങും. പെട്ടകം ഈസ് ഈക്വൽ ടു സാന്നിധ്യം.
പുതിയ നിയമ പെട്ടകങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്, ഞാൻ സാന്നിധ്യത്തെ വഹിക്കുന്ന വ്യക്തിയാണ്. ഹല്ലേലൂയ. എന്നാൽ നിങ്ങൾ ഇതിൻ്റെ ആഴങ്ങളിലേക്ക് ഒന്ന് കയറണമെന്ന് അമേൻ ഇന്ന് സായാഹ്നത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഇതിൻ്റെ ആഴങ്ങളിലേക്ക് ഒന്ന് കയറണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. നമുക്ക് ഈ സാന്നിധ്യം എന്ന ആശയം ഒന്ന് നേരം വേണം പഠിക്കണമെങ്കിൽ പഴയ നിയമത്തിലെ സമാഗമന കൂടാരം അഥവാ ടാബർനാക്കിളിനെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. ടാബർനാക്കിൾ അഥവാ സമാഗമന കൂടാരം എന്നത് മോശയ്ക്ക് ദൈവം കൊടുത്ത ഒരു മാതൃകയാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ആരാധിക്കാനും ആ സാന്നിധ്യം കൃത്യമായ രീതിയിൽ വെളിപ്പെടാനും ദൈവം കൊടുത്ത പഴയ നിയമ മാതൃകയാണ് സമാഗമന കൂടാരം. ആ സമാഗമന കൂടാരത്തിൻ്റെ പാറ്റേണുകളെ നമ്മളൊന്ന് പഠിക്കേണ്ടതായിട്ട് ഉണ്ട്. ആ സമാഗമന കൂടാരത്തെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് പ്രാകാരം, രണ്ട് വിശുദ്ധ സ്ഥലം, അമേൻ മൂന്ന് അതിവിശുദ്ധ സ്ഥലം. ഹല്ലേലൂയ. ഔട്ടർ കോർട്ട്, അമേൻ ഹോളി പ്ലേസ് ആൻഡ് ദ മോസ്റ്റ് ഹോളി പ്ലേസ്. മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് പ്രാകാരം, രണ്ട് വിശുദ്ധ സ്ഥലം, മൂന്ന് അതിവിശുദ്ധ സ്ഥലം. ഈ മൂന്ന് ഏരിയകളിലും മൂന്ന് തരത്തിലുള്ള ആക്ടിവിറ്റികളാണ് നടക്കുന്നത്. ഹല്ലേലൂയ. ഇതിൻ്റെ അമേൻ പ്രാകാരത്തിൽ അമേൻ യാഗങ്ങളാണ് നടക്കുന്നത്. ഇതിൻ്റെ പരിശുദ്ധ സ്ഥലത്ത് അമേൻ ആരാധനയാണ് നടക്കുന്നത്. ഇതിൻ്റെ അതിപരിശുദ്ധ സ്ഥലത്ത് ദൈവ സാന്നിധ്യമാണ് ഉള്ളത്. ഇതുപോലെ തന്നെ പുതിയ നിയമ പെട്ടകമായ എന്നെയും നിന്നെയും, പുതിയ നിയമ സമാഗമന കൂടാരമായ എന്നെയും നിന്നെയും രണ്ട് അല്ല മൂന്ന് രീതിയിൽ തരംതിരിക്കാൻ പറ്റും. ആമേൻ. ഹല്ലേലൂയ. ശരീരം, മനസ്സ്, അതുപോലെ തന്നെ ആത്മാവ്. ഹല്ലേലൂയ. ശരീരം, മനസ്സ്, ആത്മാവ്. ഇതിൽ നിങ്ങളുടെ ആത്മമണ്ഡലം പൂർണ്ണമായി രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ അകത്ത് പൂർണ്ണമായി ദൈവ സാന്നിധ്യം എപ്പോഴും ഉണ്ട്. ഹല്ലേലൂയ. ഏതൊരു വീണ്ടും ജനിച്ച വ്യക്തിയുടെയും സ്പിരിറ്റ് റലത്തിൽ ദൈവ സാന്നിധ്യം ഉണ്ട്. എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഇന്നലെ രക്ഷിക്കപ്പെട്ട വിശ്വാസിയുടെ അകത്തും ഈ സ്പിരിറ്റ് റലത്തിൽ ദൈവ സാന്നിധ്യം ഉണ്ട്. അതിപരിശുദ്ധ സ്ഥലത്ത് ദൈവ സാന്നിധ്യം എപ്പോഴും ഉണ്ട്. ആമേൻ. നിങ്ങളുടെ സ്പിരിറ്റ് റലത്തിൽ മൂന്നാമത്തെ ഭാഗത്തിൽ, പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം, ശരീരം, മനസ്സ്, ആത്മാവ്, ഇതിൽ നിങ്ങളുടെ സ്പിരിറ്റ് വീണ്ടും ജനിച്ചു കഴിഞ്ഞു പൂർണ്ണമായി. അതിൽ എപ്പോഴും ദൈവ സാന്നിധ്യം ഉണ്ട്. പക്ഷെങ്കിൽ കാര്യമില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ ഇത് വെളിപ്പെട്ടെങ്കിലേ കാര്യമുള്ളൂ. എന്നോട് കൂടെ ചേർന്ന് പറഞ്ഞാട്ടെ, സാന്നിധ്യം വെളിപ്പെട്ടെങ്കിലേ കാര്യമുള്ളൂ. ഒന്നുകൂടെ എൻ്റെ കൂടെ ചേർന്ന് പറഞ്ഞാട്ടെ, സാന്നിധ്യം എൻ്റെ ആത്മമണ്ഡലത്തിൽ ഉള്ളത് കൊണ്ട് കാര്യമില്ല, എൻ്റെ ആത്മമണ്ഡലത്തിൽ നിന്ന് മനസ്സിലേക്കും മനസ്സിൽ നിന്ന് ശരീരത്തിലൂടെ ഒഴുകി പുറത്തേക്കും വരുമ്പോഴാണ്, സാന്നിധ്യം ഒഴുകി വെളിയിൽ വരുമ്പോഴാണ് നമുക്ക് പറയാൻ പറ്റുന്നത് ഇന്ന് സാന്നിധ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഇന്ന് ഹീലിംഗ് നടന്നു, അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഇന്ന് ദൈവ സാന്നിധ്യം ശക്തിയായി ആളുകളെ തൊട്ടു. നിങ്ങളുടെ ആത്മമണ്ഡലത്തിൽ അതുള്ളത് കൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ ആത്മമണ്ഡലത്തിൽ നിന്ന് അത് മനസ്സിലേക്ക് ഒഴുകി മനസ്സിലൂടെ കടന്ന്, ഇമോഷനുകളിലൂടെ കടന്ന്, നിങ്ങളുടെ വില്ലിലൂടെ കടന്ന്, ശരീരത്തിലൂടെ കടന്ന് അത് വെളി വരണം. അതിൻ്റെ പേരാണ് സാന്നിധ്യം വെളിപ്പെടുക. ദ മാനിഫെസ്റ്റേഷൻ ഓഫ് ദ പ്രസൻസ് ഓഫ് ഗാഡ്. ദ മാനിഫെസ്റ്റേഷൻ ഓഫ് ദ ഗ്ലോറി ഓഫ് ഗാഡ്. പുതിയ നിയമത്തിൽ നമ്മുടെ ആത്മമണ്ഡലത്തിൽ ഇന്നലെ ജനിച്ച, വീണ്ടും ജനിച്ച വ്യക്തിയുടെ അകത്തും പരിശുദ്ധാത്മാവുണ്ട്. എന്നിട്ടെന്താ അദ്ദേഹത്തിലൂടെ സാന്നിധ്യം വെളിപ്പെടാത്തതെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ മനസ്സോ ശരീരമോ അതുമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. ഹല്ലേലൂയ. പഴയ നിയമത്തിൻ്റെ ഭാഷയിൽ ഞാനൊന്ന് ശ്രദ്ധിച്ചു പറഞ്ഞാൽ, പ്രാകാരത്തിലും വിശുദ്ധ സ്ഥലത്തിലും നടക്കേണ്ട പോലെ കാര്യങ്ങൾ നടന്നാൽ മാത്രമേ അതിപരിശുദ്ധ സ്ഥലത്തു നിന്ന് സാന്നിധ്യം ഉയർന്നു പൊങ്ങി ആ ടാബർനാക്കിളിനെ മൂടി നിൽക്കുകയുള്ളൂ. ഞാൻ പറയുന്ന ആശയം നിങ്ങൾക്ക് ക്ലിയർ ആണോ? ഈ എക്സഡസ് നമ്മളൊന്ന് വായിക്കുമ്പോൾ, പുറപ്പാട് പുസ്തകം നമ്മൾ ഒന്ന് വായിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ അവിടെ കാണാനായിട്ട് സാധിക്കും. പുറപ്പാട് പുസ്തകം 40-ാം അധ്യായം നമ്മൾ ഒന്നെടുത്ത് പഠിക്കുമ്പോൾ അവിടെ മോശ കാര്യങ്ങളെ എല്ലാം സെറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. പുറപ്പാട് പുസ്തകം
40 അധ്യായത്തെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അവിടെ മോശയ്ക്ക് ദൈവം കൊടുത്ത മാതൃക പ്രകാരം സമാഗമന കൂടാരം അല്ലെങ്കിൽ ടാബർനാക്കിളിനെ മുഴുവനായി സെറ്റ് ചെയ്യുന്നതായി നമുക്ക് കാണാം. അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്, ദെൻ ദ ലോർഡ് സെഡ് ടു മോസസ് സെറ്റ് അപ്പ് ദ ടാബർനാക്കിൾ ദ ടെൻറ്റ് ഓഫ് മീറ്റിംഗ് ഓൺ ദ ഫസ്റ്റ് ഡേ ഓഫ് ദ ഫസ്റ്റ് മന്ത്. നീ അതിനെ സെറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. പ്ലേസ് ദി ആർക്ക് ഓഫ് ദ കവനന്റ് ലോ ഇൻ ഇറ്റ് ആൻഡ് ഷീൽഡ് ദി ആർക്ക് വിത്ത് കർട്ടൻ ബ്രിങ് ഇൻ ദ ടേബിൾ എന്ന് പറഞ്ഞാൽ ഓരോന്നും എവിടാണ് വെക്കേണ്ടത് വെക്കേണ്ട പോലെല്ലാം വെക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, പ്ലേസ് ദി ഓൾട്ടർ ഓഫ് ബേൺഡ് ഓഫറിംഗ് ഇൻ ഫ്രണ്ട് ഓഫ് ദി എൻട്രൻസ് ടു ദ ടാബർനാക്കിൾ. അവിടെ നീ ഇത് വെക്കുക, അവിടെ നീ ധൂപപീഠം വെക്കുക, അവിടെ നീ ഓൾട്ടർ വെക്കുക, അവിടെ നീ യാഗപീഠം വെക്കുക, ഇവിടെ നീ ഇത് വെക്കുക, കാഴ്ചയപ്പത്തിൻ്റെ മേശ വെക്കുക. എല്ലാം വെച്ച് എല്ലാം വെച്ച് എല്ലാം വെച്ച് ഹല്ലേലൂയ അകത്തെ കർട്ടൻ്റെ അകത്ത് മോസ്റ്റ് ഹോളി പ്ലേസിൻ്റെ അകത്ത് നീ പെട്ടകം വെക്കുക. ഹല്ലേലൂയ അവിടെ അതിൻ്റെ അകത്ത് ആമേൻ ഇന്ന ഇന്ന കാര്യങ്ങൾ നിക്ഷേപിക്കുക എന്നെല്ലാം പറഞ്ഞ് ആമേൻ കാര്യങ്ങളെ ആമേൻ ഹല്ലേലൂയ സെറ്റ് ചെയ്യാനായിട്ട് മോശയോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്. എന്നിട്ട് 40:33 വാക്യത്തിൽ ഒരു വാക്യമുണ്ട്, 40:33 അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദെൻ മോസസ് സെറ്റ് അപ്പ് ദ കോർട്ട് യാർഡ് എറൗണ്ട് ദ ടാബർനാക്കിൾ ആൻഡ് ഓൾട്ടർ ആൻഡ് പുട്ട് അപ്പ് ദ കർട്ടൻ ഓഫ് ദി എൻട്രൻസ് ടു ദ കോർട്ട് യാർഡ് ആൻഡ് സോ മോസസ് ഫിനിഷ്ഡ് ദ വർക്ക്. അവിടെ എഴുതിയിരിക്കുകയാണ്, മോശയ്ക്ക് ദൈവം കൊടുത്ത മാതൃക പ്രകാരം മോശ ടാബർനാക്കിളിൻ്റെ പണി പൂർത്തീകരിച്ചു. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ? ടാബർനാക്കിൾ അഥവാ സമാഗമന കൂടാരത്തിൻ്റെ പണി മോശ പൂർത്തീകരിച്ചു. ഇത് പൂർത്തീകരിച്ചു എന്ന് എഴുതിയിരിക്കുന്നത് 33 വാക്യത്തിലാണ്. എന്ന് പറഞ്ഞാൽ സാന്നിധ്യം ഫങ്ഷൻ ചെയ്യേണ്ട സമാഗമന കൂടാരത്തിൻ്റെ പണി മോശ പൂർത്തീകരിച്ചു. കൂടണ്ടോ? പൂർത്തീകരിച്ചു എന്ന് എഴുതിയിരിക്കുന്നത് 33 വാക്യം. 34 വാക്യം നിങ്ങൾ ഇപ്പോൾ ബൈബിൾ തുറന്ന് വായിക്കണം. അത് എന്നെ പിടിച്ച് കുലുക്കിയ ഒരു വാക്യമാണ്. എല്ലാ പണിയും പൂർത്തീകരിച്ച് കഴിഞ്ഞെങ്കിലേ 34 വാക്യം വെളിപ്പെടുകയുള്ളൂ. അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ദെൻ ദ ക്ലൗഡ് കവേർഡ് ദ ടെൻറ്റ് ഓഫ് മീറ്റിംഗ് ആൻഡ് ദ ഗ്ലോറി ഓഫ് ദ ലോർഡ് ഫിൽഡ് ദ ടാബർനാക്കിൾ. പിടി കിട്ടിയോ എന്നറിയത്തില്ല. ഇംഗ്ലീഷ് വായിക്കുന്നതുകൊണ്ട് പിടി കിട്ടിയോ? ഞാൻ ഇംഗ്ലീഷ് വായിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷ് വായിക്കുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയതുകൊണ്ട് അങ്ങനെ വായിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുകയാണ്, ടെൻറ്റ് സെറ്റ് ചെയ്തു, പ്രാകാരം വിശുദ്ധ സ്ഥലം അതിവിശുദ്ധ സ്ഥലം എല്ലാം സെറ്റായി. അതിവിശുദ്ധ സ്ഥലത്തിൻ്റെ അകത്ത് പെട്ടകമുണ്ട്, പെട്ടകത്തിൽ സാന്നിധ്യമുണ്ട്, കാര്യമില്ല. ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിപരിശുദ്ധ സ്ഥലത്ത് നിന്ന് സാന്നിധ്യം ഉയർന്ന് പൊങ്ങി അതിനെ മുഴുവൻ കവർ ചെയ്ത് മൂടി. ഇതിൻ്റെ പേരാണ് മാനിഫെസ്റ്റേഷൻ ഓഫ് ദ പ്രസൻസ് ഓഫ് ഗാഡ്. മനസ്സിലാകാത്തവർ ഒന്നുകൂടെ വായിച്ചോ 34 വാക്യം. ദെൻ ദ ക്ലൗഡ് കവേർഡ് ദ ടെൻറ്റ് ഓഫ് മീറ്റിംഗ് ആൻഡ് ദ ഗ്ലോറി ഓഫ് ദ ലോർഡ് ഫിൽഡ്. എല്ലാവരും പറഞ്ഞേ ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞേ. എല്ലാവരും പറഞ്ഞേ ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞേ. എൻ്റെ ആത്മമണ്ഡലത്തിൽ സാന്നിധ്യം ഉള്ളത് കൊണ്ടല്ല കാര്യം. ആത്മമണ്ഡലത്തിൽ ഇന്നലെ വീണ്ടും ജനിച്ച വ്യക്തിക്കും ആത്മമണ്ഡലത്തിൽ പരിശുദ്ധാത്മാവുണ്ട്. പക്ഷേ അവനെ കൊണ്ട് ഒരു ഗുണവും ഈ ലോകത്തിനും ഇല്ല, ദൈവത്തിനും ഇല്ല. കാരണം എന്നാ, അവൻ്റെ പ്രാകാരമാകുന്ന ശരീരത്തിലും അവൻ്റെ വിശുദ്ധ സ്ഥലമാകുന്ന മനസ്സിലും ചില പണികൾ പൂർത്തീകരിക്കപ്പെടണം. ചില യാഗപീഠം കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം, ചില ആരാധനകൾ കറക്റ്റായിട്ട് നടക്കണം. ഇതെല്ലാം നടന്ന് കഴിയുമ്പോഴാണ് ആത്മമണ്ഡലത്തിൽ നിന്ന് സാന്നിധ്യം ഉയർന്നു പൊങ്ങി അവനെ മൂടുന്നത്. ഓ, എത്ര പേർക്ക് കൊതിയുണ്ട്! ഇങ്ങനെ സാന്നിധ്യത്താൽ മൂടപ്പെട്ടവനായി ആത്മപൂർണനായി ആത്മനിറവിൽ എനിക്ക് നടക്കണമെന്ന് കൊതിയുള്ളവർ ശബ്ദത്തിലൊരു ഹല്ലേലൂയ പറഞ്ഞേ. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്? എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്? ബ്രദറെ, എന്താണ് ഈ സാന്നിധ്യം ഞങ്ങളെ മൂടേണ്ടതിന് ഞങ്ങൾ ചെയ്യേണ്ടത്? ഹല്ലേലൂയ. അതാണ് ഞാൻ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. വളരെ ശ്രദ്ധയോടെ കേട്ടാട്ടെ. ഹല്ലേലൂയ. ഈ
പ്രാകാരത്തിൽ വച്ചിരിക്കുന്ന ഒരു സാധനത്തിൻ്റെ പേര് പഠിച്ചെങ്കിലേ കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. അതിൻ്റെ ആറാമത്തെ വാക്യം 40:6, പ്ലേസ് ദി ഓൾട്ടർ ഓഫ് ബേൺഡ് ഓഫറിങ് എന്ന് പറഞ്ഞാൽ അമൻ യാഗം കഴിക്കാനുള്ള അമൻ ഓൾട്ടറാണ്, അമൻ യാഗപീഠമാണ് പ്രാകാരത്തിൽ ഉള്ളത് എന്ന് പറഞ്ഞാൽ പ്രാകാരത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ആക്ടിവിറ്റി എന്താണെന്ന് ചോദിച്ചാൽ യാഗമാണ്. അവിടെ യാഗം നടക്കണം. എത്ര പേരെൻ്റെ കൂടെയുണ്ട്? അവിടെ എന്താണ് നടക്കേണ്ടത്? യാഗം നടക്കണം. എല്ലാവരും ചേർന്ന് പറഞ്ഞാട്ടെ, യാഗം നടക്കണം എന്ന് പറഞ്ഞാൽ പുതിയ നിയമ പ്രാകാരം ഏതാണ്? നിന്റെ ശരീരമണ്ഡലം, നിന്റെ ദേഹമണ്ഡലങ്ങൾ, അവിടെ ഒരു യാഗം നടന്നെങ്കിലേ ഗ്ലോറി വെളിപ്പെടുകയുള്ളൂ. എൻ്റെ കൂടെ നിങ്ങളുണ്ടോ? അവിടെ എന്ത് വെളിപ്പെടണം? അവിടെ ഒരു യാഗം വെളിപ്പെടണം യേശുവിൻ്റെ നാമത്തിൽ. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജഡമണ്ഡലങ്ങൾ നിരന്തരം ഡെത്തിലോട്ട് പോകണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിരന്തരം, നിങ്ങളുടെ ഇച്ഛകളെ നിങ്ങൾ യാഗമാക്കണം, നിങ്ങളെ യാഗമാക്കണം, നിങ്ങളുടെ ജഡത്തെ നിരന്തരം എന്ത് ചെയ്യണം? കത്തിക്കണം. പച്ച മലയാളത്തിൽ പഴയ നിയമത്തിൻ്റെ ഭാഷയെ പറഞ്ഞാൽ പുതിയ നിയമത്തിലെ അമൻ യാഗമൃഗമാണ് നിന്റെ ശരീരം, നിന്റെ ജഡം. പുതിയ നിയമത്തിലെ യാഗമൃഗമാണ് നിന്റെ ശരീരം, നിന്റെ ജഡമണ്ഡലങ്ങൾ. ശരീരം എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തെ ലിറ്ററലി തീ കൊളുത്തിയിടാനല്ല അർത്ഥം, നിന്റെ ജഡമണ്ഡലങ്ങളെ നീ നിരന്തരം യാഗമർപ്പിക്കണം. ഇനി ലേവ്യ പുസ്തകം 6:10 ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. അവിടെ നിന്ന് ഒരു മർമ്മം കൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ. ഹല്ലേലൂയ. ലേവ്യ പുസ്തകം 6:10, ഹല്ലേലൂയ, അതിൻ്റെ 8 ഒന്ന് വായിക്കാം. ആമേൻ. ഈ യാഗം എങ്ങനെയാണ് തുടരേണ്ടതെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. യാഗം എങ്ങനെയാണ് അവിടെ തുടരേണ്ടത് എന്ന് എഴുതിയിട്ടുണ്ട്. ലേവ്യ പുസ്തകം 6:10 അതിൻ്റെ 8 The Lord said to Moses, Give Aaron and his sons this command. These are the regulations for the burnt offering. Burnt offeringനുള്ള റെഗുലേഷൻ ആണിത്. The burnt offering is to remain on the altar throughout the night till morning, and the fire must be kept burning on the altar. Oh, എന്ന് പറഞ്ഞാൽ തീ കെടാൻ പാടില്ല. യാഗപീഠത്തിൽ തീ കെടാൻ പാടില്ല. കത്തിക്കൊണ്ടേയിരിക്കണം. കത്തിക്കൊണ്ടേയിരിക്കണമെങ്കിൽ വിറകിട്ടോണ്ടേയിരിക്കണം. കൂടുണ്ടോ? ഒരു സാധനം കത്തിക്കൊണ്ടിരിക്കണമെങ്കിൽ വിറകിട്ടോണ്ടേയിരിക്കണം. വിറകിൻ്റെ പേര് ഞാൻ പറയാം, നിന്റെ ജഡമണ്ഡലങ്ങൾ, നിന്റെ സ്വയം, നിന്റെ ഇച്ഛ, നിന്റെ വികാരം, നിന്നിലെ സ്വയം, നിന്നിലെ ജാക്സനെ കത്തിക്കാൻ ഇട്ടോണ്ടിരിക്കണം. ബ്രദർ, എത്ര മിനിറ്റ് ഞാൻ എന്നെ കത്തിക്കണം? സാന്നിധ്യം വെളിപ്പെടുവാനായിട്ട് ഞാൻ എന്നെ എത്ര മിനിറ്റ് കത്തിക്കണം? 24/7 അവിടെ എഴുതിയിരിക്കുകയാണ്, ത്രൂഔട്ട് ദ നൈറ്റ് till morning. രാത്രി മുഴുവൻ, പകൽ മുഴുവൻ കത്തിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് അടുത്ത വാക്യം എഴുതി, and the fire must be kept burning. Burning എന്ന് പറഞ്ഞാൽ continuous tense ആണ്, കത്തിക്കൊണ്ടേയിരിക്കണം. ബ്രദറേ, എനിക്ക് പത്രോസിനെ പോലെ റോഡിൽ കൂടെ നടക്കുമ്പോൾ നിഴലടിപ്പിച്ച് രോഗിയെ സൗഖ്യമാക്കണം. ആ നല്ല ആഗ്രഹമാണ്. ചാകാൻ റെഡിയാണോ? ചത്തവന് മാത്രമേ നിഴലിൽ സൗഖ്യത്തെ വ്യാപരിപ്പിക്കാൻ പറ്റൂ. ചത്തവന് മാത്രമേ ആമേൻ ഹല്ലേലൂയ അവൻ്റെ നിഴലിൽ ഗ്ലോറി ക്യാരി ചെയ്യാൻ പറ്റൂ. ബിക്കോസ് ഗ്ലോറി ക്യാരിയേഴ്സ് ആർ ഡെഡ് പീപ്പിൾ. ഡെഡ് എന്ന് പറഞ്ഞാൽ ലിറ്ററലി ഡെത്തായിട്ട് നിങ്ങൾ എടുക്കരുത്. നിങ്ങളുടെ സ്വയത്തിൻ്റെ മരണം സംഭവിക്കണം. അവനാണ് പ്രസൻസിനെ ക്യാരി ചെയ്യുന്നത്. ഞാൻ എന്നും രാവിലെ എഴുന്നേറ്റ് ഈ മർമ്മമാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് അപ്ലൈ ചെയ്യാതെ ഒരു മീറ്റിങ്ങിന് പോയാൽ അന്ന് സാന്നിധ്യം വ്യാപരിക്കില്ല. ഹല്ലേലൂയ. രാവിലെ എഴുന്നേറ്റ് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഐ ആം ഡെഡ്. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാൻ അല്ല. ആ പോയിന്റിലാണ് സാന്നിധ്യത്തിൻ്റെ ആരംഭം. നിന്റെ മരണമാണ് സാന്നിധ്യത്തിൻ്റെ ആരംഭം. നിന്റെ ജഡത്തിൻ്റെ മരണമാണ് സാന്നിധ്യത്തിൻ്റെ ആരംഭം.
കൂടുണ്ടോ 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 എന്ന് പറഞ്ഞാൽ പ്രാകാരമാകുന്ന നിന്റെ ജഡമണ്ഡലങ്ങളിൽ നിരന്തരം കത്തിക്കാൻ റെഡിയാണോ? എല്ലാവർക്കും ഫയർ അനോയിൻറ്റിങ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഫയർ അനോയിൻറ്റിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മം എന്തോന്നറിയോ? ആ അനോയിൻറ്റിങ് എന്തിനാണ് നിന്റെ മേൽ വരുന്നതെന്നറിയോ? നിന്നെ കത്തിക്കാൻ. നിന്നെ കത്തിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിൽ കത്തിക്കുക എന്ന് പറഞ്ഞാൽ നല്ല എടുത്തിട്ട് ചാടുക എന്നും അമ്മേൻ രണ്ട് ഉരുളിച്ച ഉരുളുക എന്നും മാത്രമേ ഉള്ളൂ. അതല്ല ഫയർ അനോയിൻറ്റിങ്. ലിറ്ററലി ഫയർ അനോയിൻറ്റിങ് നിന്നെ ആദ്യം കത്തിച്ചു കളയും, നിന്നിലെ ജഡത്തെ കത്തിച്ചു കളയും, നിന്നിലെ ജാക്സനിലെ ജാക്സനെ കത്തിച്ചു കളയും. അതു നടന്നാൽ സാന്നിധ്യം ആത്മമണ്ഡലത്തിൽ നിന്ന് വെളിപ്പെടുവാനുള്ള ആദ്യഘട്ടമായി. ഇതിൻ്റെ തെളിവിനായിട്ട് ഒരു കാര്യം കൂടെ ഒന്നുകൂടെ വേണമെങ്കിൽ വായിക്കാം, ഒരു വാക്യം കൂടെ വേണമെങ്കിൽ വായിക്കാം. ആമേൻ. രണ്ട് ദിനവൃത്താന്ത പുസ്തകം, ഹല്ലേലൂയ, അതിൻ്റെ 5-ാം അധ്യായത്തിലോട്ട് നിങ്ങളുടെ ശ്രദ്ധയെ ഞാനൊന്ന് ക്ഷണിക്കുകയാണ്. അവിടെ ശലോമോൻ പണിഞ്ഞ ആലയത്തിലും ആദ്യം എന്താണ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. 2 ദിനവൃത്താന്ത പുസ്തകം 5:6 ഹല്ലേലൂയ. അവിടെ എന്താണ് ആദ്യം അവർ ചെയ്തത്? പുതിയ ആലയം ഡെഡിക്കേറ്റ് ചെയ്യുന്നതിന് മുമ്പ്, പുതിയ സമാഗമന കൂടാരം ഡെഡിക്കേറ്റ് ചെയ്യുന്നതിന് മുൻപ് ആദ്യം അവരെന്ത് ചെയ്തു? 6:5 2 ദിനവൃത്താന്തം 5:6 ആൻഡ് കിങ് സോളമൻ ആൻഡ് ദി എൻറ്റയർ അസംബ്ലി ഓഫ് ഇസ്രായേൽ ദാറ്റ് ഹാഡ് ഗ്യാതേർഡ് അബൌട്ട് ഹിം വേർ ബിഫോർ ദി ആർക്ക് സാക്രിഫൈസിങ് സോ മെനി ഷീപ്പ് ആൻഡ് കാറ്റിൽ ദാറ്റ് ദേ കുഡ് നോട്ട് ബി കൗണ്ടഡ്. ആദ്യം അവർ ചെയ്തത് എണ്ണിക്കൂടാതെ വെണ്ണം അത്യന്തമനവധി കാളയും മൃഗങ്ങളെയും യാഗം കഴിച്ചു. ആദ്യം സാന്നിധ്യത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി യാഗമാണ്. ബ്രദറെ കയ്യടിയല്ലേ ബ്രദറെ? സാന്നിധ്യത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി അല്ലല്ലോ ബ്രദറെ. ചാടുന്നതല്ലേ ബ്രദറെ ആദ്യത്തെ സ്റ്റെപ്പ്? ചാടുന്നതല്ലല്ലോ, അത് നമ്മൾ തെറ്റിദ്ധരിച്ചതാണ്. ചാട്ടവും കയ്യടിയും രണ്ടാമതാണ്. ആദ്യത്തെ സ്റ്റെപ്പ് നിന്റെ യാഗമാണ്. പലരും ചാടിയിട്ടും സാന്നിധ്യം നിലനിൽക്കുന്നില്ലല്ലോ. ചാടിക്കഴിഞ്ഞ് വീട്ടിൽ പോയി അവർ പെണ്ണുമ്പിള്ളയോട് വേറൊരു ചാട്ടം ചാടുന്നുണ്ട്, അതെന്നാ കാര്യം? ചർച്ചിൽ കിടന്ന് ചാടിയിട്ട് വീട്ടിൽ പോയി വേറൊരു ചാട്ടം വേറെ ആൾക്കാരോട് ചാടുന്നുണ്ട്, അതെന്നാ കാര്യം? കാരണം യാഗമില്ലാത്ത ചാട്ടം കൊണ്ട് കാര്യമില്ല. യാഗമില്ലാത്ത ചാട്ടം സാന്നിധ്യത്തെ നിലനിർത്തുകയില്ല. എന്നാ ചാടണ്ടേ? ചാടണം. അടുത്ത കാര്യം അവരെന്നാ ചെയ്തേ? 19-12 വാക്യം ഒന്ന് വായിച്ചേ. അതാണ് ചാട്ടത്തിൻ്റെ സ്റ്റെപ്പ്. അത് നടക്കേണ്ടത് നിന്റെ മനസ്സിലാണ്. അടുത്ത സ്റ്റെപ്പ് വിശുദ്ധ സ്ഥലത്ത് നടക്കേണ്ട അടുത്ത സ്റ്റെപ്പ് എന്താണ്? ആരാധന. 11-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ അവിടെ ലേവ്യരെല്ലാം കൂടെ ഒത്തുകൂടുന്നു. ആസാഫ്, ഹേമാൻ, ജെഡൂത്തൂൻ, ആമേൻ, അവരെല്ലാവരും കൂടെ നിന്നു. 120 പ്രീസ്റ്റും എല്ലാവരും കൂടെ ട്രംപറ്റും വലിയ ആമേൻ അവരുടെ ഇൻസ്ട്രുമെൻറ്റുകളും കീബോർഡും ഗിറ്റാറും എല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്നു. അതിൻ്റെ ഹല്ലേലൂയ 13-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് ഏറ്റുപാടി അവർ ആരാധന തുടങ്ങി, ചാട്ടം തുടങ്ങി, കയ്യടി തുടങ്ങി. യാഗം കഴിഞ്ഞിട്ടാണ് കയ്യടി. യാഗം 6-ാം വാക്യത്തിൽ, കയ്യടി 13-ാം വാക്യത്തിൽ. നമ്മുടെ ബന്ധിക്കോസുകാർക്ക് പറ്റിയ പ്രശ്നം ആറാം വാക്യത്തിൽ കയ്യടിയും പിന്നെ യാഗത്തെ കുറിച്ച് ഓർമ്മ പോലും ഇല്ല. നോ, അത് സാന്നിധ്യത്തെ നിലനിർത്തുകയില്ല. 6-ാം വാക്യത്തിൽ യാഗം, 13-ാം വാക്യത്തിൽ കയ്യടി. ആ കയ്യടി അടിക്കുന്നവൻ ഇവിടെ ഉണ്ടെങ്കിൽ, ഈ ഹാർവസ്റ്റ് ടിവിയിൽ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിന്നോട് പറയാം, നീ ലോകത്തെ ഷെയ്ക്ക് ചെയ്യുന്ന ഗ്ലോറി കാരിയറായി മാറും. 6-ാം അധ്യായത്തിൽ നിന്നെ കത്തിക്ക്, നിന്നെ പച്ചയ്ക്കങ്ങ് കത്തിക്ക്, നിന്റെ ജഡത്തെ പച്ചയ്ക്ക് കത്തിച്ചിട്ട് 12-ാമും 13-ാമത്തെ വാക്യത്തിൽ കൈയടിച്ചേ, ചാടിക്കേ, ട്രംപറ്റ് മുഴക്കിക്കേ, കീബോർഡ് വായിച്ചേ, നീ നല്ലവനെന്ന് ഏറ്റുപാടിക്കേ, നീ നല്ലവൻ, നിന്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പറഞ്ഞപ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, Then the temple of the Lord was filled with the cloud and the priest could not perform their service because of the cloud, for the glory of the Lord filled the temple. അത് കഴിഞ്ഞപ്പോൾ എഴുതിയിരിക്കുകയാണ്, അതിപരിശുദ്ധ സ്ഥലത്ത് നിന്ന്, പെട്ടകത്തിൽ നിന്ന് സാന്നിധ്യത്തിന്റെ മേഘം ഉയർന്നു പൊങ്ങി അവരെ മൂടി. എപ്പോഴാണ്? യാഗം കഴിച്ചു. 2-ാമത് ആരാധന. നിങ്ങളുടെ മനസ്സിൽ നിന്ന് ദൈവത്തിലേക്ക് യഥാർത്ഥ ആത്മാവിലുള്ള ആരാധന ഉയരണം. ഇത് രണ്ടും നിന്റെ പ്രാകാരത്തിലും നിന്റെ വിശുദ്ധ സ്ഥലത്തിലും, ശരീരം, മനസ്സ്,
ഈ രണ്ട് മേഖലയിൽ യാഗവും ആരാധനയും നടന്നു കഴിഞ്ഞാൽ നിന്റെ ആത്മമണ്ഡലത്തിൽ ഇരിക്കുന്ന ദൈവ സാന്നിധ്യം എഴുന്നേക്കും. എഴുന്നേക്കുക, അതുവരെ എഴുന്നേറ്റിട്ടില്ല, അകത്തിരിപ്പുണ്ട്. ഒരു കാര്യമില്ല, ഒരു കാര്യം, എല്ലാ വീണ്ടും ജനിച്ചവൻ്റെ അകത്തും ഈ സാധനമുണ്ട്. പക്ഷെ ചിലർ നിൽക്കുമ്പോൾ എന്താ ഒഴുകുന്നത്? അവർ രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, അവരെ കത്തിച്ചു. രണ്ട്, ശരിക്കും ആരാധിച്ചു. ശരിക്കും അവർ വിട്ടുകൊടുത്ത് ആരാധിച്ചു. വിട്ടുകൊടുക്കാന്ന് പറഞ്ഞാൽ ചാടുക എന്നല്ല, ശരിക്കും അവരുടെ റൂമിൽ അവർ കർത്താവിനെ ആരാധിച്ചു. അവർ ഈ മഹത്വം അവന് കൊടുത്തു. ആ മഹത്വം ദൈവത്തിന് കൊടുത്ത ആരാധന, ആമേൻ. അത് ചെയ്യുമ്പോൾ അകത്തു നിന്ന് മഹത്വം എഴുന്നേക്കും. അകത്തു നിന്ന് മഹത്വം എഴുന്നേറ്റ് ആ പെട്ട ആ ആ ആ ആലയത്തെ എന്ത് ചെയ്തു? മൂടി എന്ന് പറയുന്നത് പോലെ ഞാൻ പ്രവചിക്കാം, ആമേൻ. ഈ മെസ്സേജ് കേട്ടതിന് ശേഷം ഈ രണ്ട് സ്റ്റെപ്പുകൾ നിങ്ങൾ കൃത്യമായി ചെയ്യുമെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, നിങ്ങളുടെ ആത്മമണ്ഡലത്തിൽ നിന്ന് സാന്നിധ്യം ഇന്ന് പകൽ എഴുന്നേക്കാനായിട്ട് പോകുകയാണ്. അത് നിങ്ങളെ മൂടാൻ പോകുകയാണ്. മാത്രമല്ല, നിങ്ങളിലൂടെ അത് രാജ്യങ്ങളെ മൂടാൻ പോകുകയാണ്. ഓ, സങ്കീർത്തനത്തിൽ ഒരിടത്ത് എഴുതിയിരിക്കുകയാണ്, the whole earth will be covered with his glory. സർവഭൂമിയും അവന്റെ തേജസ് കൊണ്ട് മൂടപ്പെടും. എങ്ങനെ? നിന്നിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന ഈ സാന്നിധ്യം നിന്റെ ആത്മമണ്ഡലത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങി നിന്റെ മനസ്സിലൂടെ കടന്ന് നിന്റെ ശരീരത്തിലൂടെ വെളിയിൽ വരുമ്പോൾ നിന്നെ കാണുന്നവർ യേശുവിനെ കാണും, നിന്നെ കാണുന്നവർ സാന്നിധ്യം അനുഭവിക്കും. നിന്നെ തൊട്ടാലാമിന് ഇലക്ട്രിക് കറണ്ട് ആയിരിക്കും. നീ റോഡിൽ കൂടെ നടന്നാൽ നിന്റെ നിഴലെ പവർ കാണും. ആമേൻ, ഹല്ലേലൂയ. നീ അസാധാരണ വ്യക്തിയായിട്ട് മാറ്റപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. എത്ര പേരെൻ്റെ കൂടെയുണ്ട്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. ഹല്ലേലൂയ. എത്ര പേർ സാന്നിധ്യത്തെ കൊതിക്കും? സാന്നിധ്യത്തിലേക്കുള്ള ആദ്യത്തെ എൻട്രി നിങ്ങളുടെ കൊതിയാണ്, നിങ്ങളുടെ ആഗ്രഹമാണ്, ഐ മീൻ നിങ്ങളുടെ യാഗമാണ്, നിങ്ങളുടെ ശരിക്കുള്ള ആരാധനയാണ്. ഇത് രണ്ടും ബ്രദറെ സൺഡേ, ഐ മീൻ 10 മണി തൊട്ട് 12 മണി വരെ ചെയ്താൽ മതിയോ ബ്രദറെ? ഒരു കാര്യവുമില്ല, ഇത് എല്ലാ ദിവസവും ചെയ്യണം. അവന് മാത്രമേ സാന്നിധ്യത്തെ കണ്ടിന്യൂറ്റി ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്താണ് നടക്കേണ്ടത്? സാന്നിധ്യം കണ്ടിന്യൂ ചെയ്യണം. അതിനെന്ത് ചെയ്യണം? യാഗപീഠത്തിൽ തീ കെടാൻ പാടില്ല, ആരാധന നിർത്താൻ പാടില്ല, കണ്ടിന്യൂസ് ആയിട്ട് നടക്കണം. ഹല്ലേലൂയ. എത്ര പേർ റെഡിയാണ്? നിങ്ങളുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ ആരാധിക്കാൻ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും ചാടാൻ എന്നുള്ള അർത്ഥമല്ല, നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിനോടുള്ള ആരാധന നിലനിർത്താൻ പറ്റണം. ഇത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ലൈഫിൽ പ്രസൻസ് കണ്ടിന്യൂ ചെയ്യും, കണ്ടിന്യൂ ചെയ്യും. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, ഇപ്പോൾ ഈ പ്രിയജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ലൈഫിൽ ഇന്ന് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രസൻസ് കർത്താവേ, അതവരുടെ ജീവിതത്തിൽ തുടരട്ടെ, അതവരുടെ ജീവിതത്തിൽ കണ്ടിന്യൂ ചെയ്യട്ടെ കർത്താവേ. അത് അനേക രാജ്യങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്ന വിധത്തിൽ കർത്താവേ അത് വളർന്ന് പന്തലിക്കട്ടെ. അവരുടെ ലൈഫ് മുഴുവൻ ഗ്ലോറിയസ് ആകട്ടെ, പ്രസൻസ് ഫിൽഡ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ലൈഫിൽ ഇന്ന് തൊട്ട് ഹീലിംഗ് നടക്കട്ടെ, ഡെലിവറൻസ് നടക്കട്ടെ, ഇവർ അനേകരെ ഹീൽ ചെയ്യുന്നവരായി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ. ഗോഡ് ബ്ലെസ് യു. സീ യു ഇൻ ദ നെക്സ്റ്റ് എപ്പിസോഡ്. ആമേൻ.